കള്ളത്തിന് പറയുന്നത്? നീ കഞ്ഞി വെച്ച് കൊടുത്തില്ലേ? അത് പിന്നെ പത്ത് ഇരുപത്തഞ്ച് പേർ ചേർന്ന് ഇത്രയും നീളമുള്ള കത്തി എടുത്ത് തൊണ്ടക്കുഴിയിൽ വെച്ചിട്ട് വയ്ക്കടാ കഞ്ഞി എന്ന് പറഞ്ഞാൽ ആരായാലും കഞ്ഞി വെച്ച് പോവും. അമ്മാവനായിരുന്നെങ്കിൽ പയറും ചമ്മന്തിയും വരെ വെച്ചേനെ. ഒഴിച്ചു കൊടുക്കണം. മനുഷ്യന് മനസമാധാനമായിട്ട് എന്റെ അമ്മയെ തള്ളക്ക് ഭ്രാന്താ. നീ അവിടെ കിടന്നിങ്ങനെ എല്ലാവരും വിളിച്ചെന്നിന് ആരാണ് വല്ല ഓടി കൂടിയിരുന്നെങ്കിൽ നമ്മുടെ അഭിമാനം എന്താവുമായിരുന്നു? നിനക്ക് അഭിമാനമാണല്ലേ പ്രശ്നം. ആ തള്ളയുടെ വെട്ടങ്ങനെ എന്റെ നെഞ്ചത്ത് കൊണ്ടിരുന്നെങ്കിലാ? കൊണ്ടില്ലല്ലോ, കൊണ്ടിരുന്നേ കാണായിരുന്നു. എന്ത് കാണായിരുന്നു? എന്റെ നെഞ്ചത്ത് വെട്ടുള്ളതാ. നിനക്ക് ഹിന്ദി അറിയാൻ പാടില്ലല്ലോ. ആര് പറഞ്ഞു? എനിക്ക് ഹിന്ദി നന്നായിട്ട് അറിയാം. എങ്കിലും ഒരൊറ്റ ചോദ്യം, തുമാരാ നാം ക്യാ ഹേ? കുമാരൻ എന്റെ കൂട്ടുകാരൻ ഹേ. പോടാ, പോയി വല്ല ലോറിക്കും തലവയ്ക്ക്. പിന്നെ എന്റെ പടം ഒന്ന് ഇറങ്ങിക്കോട്ടെ. ആ കുട്ടി എന്താ വിളിച്ചത്? ദേഹെണ്ണക്കാരനാ? ദേഹത്തെ എണ്ണയിരുന്നു ചോദിക്കേ. അതെന്താ നിന്നെ അച്ചാറിടാൻ പോന്ന രാമൻകുട്ടി അച്ചാർ? സത്യം പറടാ, നിങ്ങൾ തമ്മിൽ ലവ് ഇല്ലേ? അതെങ്ങനെ മനസ്സിലായി? മോനെ, കന്നിമാസം വന്നോന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല. ഓ, കലണ്ടർ നോക്കണ്ടൊക്കെ നീ പറയൂ. എന്താ പേര്? അയ്യപ്പൻ. എടോ, എന്റെ പേരെന്താന്ന്? സാറിന്റെ പേര് എന്നോടാണ് ചോദിക്കണത്. എടോ ഗോവിന്ദൻ കുട്ടി, ഇനി മറക്കോ? ഇല്ല. എന്താ? ഇബ്രാഹിം കുട്ടി. മുഹമ്മദ് കുട്ടി. എന്റെ പേര്? ഞാനാരാ? താനാരാ? ഞാനാരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം. ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്. ഞാൻ ഈ നാട്ടുകാരനാണ്. ഞാൻ ഈ നാട്ടുകാരനല്ല. ഈ നാട്ടിന് പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല. ഈ ഭൂമിക്ക് പറ്റിയ ആളെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നി. ഈ നാടൽപ്പം പേശക. ഞാൻ നല്ല മുരിഞ്ഞൊരു പൊറോട്ട എടുത്ത് അതിൽ നിന്ന് ഒരു ചെറിയ പീസ് ഇങ്ങനെ കീറിയെടുത്ത് ചാറിൽ മുക്കി ഒരു ബീഫിന്റെ കഷ്ണം ഇങ്ങനെ പൊതിഞ്ഞെടുത്ത് നിങ്ങൾ കഴിച്ചാൽ. നമ്മുടെ അപ്പച്ചനും ഫ്രീ കാരനല്ലേ? അല്ല, പണ്ട് അപ്പച്ചനിട്ടിരുന്ന അതേ നിക്കറ നീ ഇപ്പിട്ടേക്കുന്നെ. പിന്നെ അന്ന് അപ്പച്ചന് നാണം ഉള്ളതുകൊണ്ട് അപ്പച്ചൻ അതിന്റെ മേളിൽ ഒരു മുണ്ടെടുത്തു. നിനക്ക് നാണം ഇല്ലാത്തതുകൊണ്ട് മുണ്ടെടുക്കുന്നില്ല. ഉണ്ടിനൊന്ന് നോക്കിക്കോണേ.